നവപാഷണം നവഗ്രഹ ക്ഷേത്രം എന്നറിയപ്പെടുന്നതാണ്. ഇത് രാമേശ്വരത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു 11 കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചാൽ കാണുന്ന ഒരു സ്ഥലമാണ്. ഹിന്ദു പുരാണ പ്രകാരം രാവണൻ ഒരു രാജാവായി ബ്രാഹ്മണന്മാരിൽ നിന്നും ഒരു വാഗ്ദാനം നേടിയിരുന്നു. മരണപ്പെടുന്നത്, ദേഹത്യാഗം നടക്കുന്നത് വിഷ്ണുവിൻ്റെ അവതാരമായ രാമനിൽ നിന്നാവും എന്ന്. അങ്ങനെയാണ് രാമൻ അതിനുള്ള കാരണമായിട്ട് രാവണൻ സീതയെ ഒളിപ്പിക്കുന്നതും വനത്തിൽ പോയതും. അങ്ങനെ രാമായണത്തിൻ്റെ കഥ നമുക്കറിയാം. അങ്ങനെ സീതയെ രക്ഷിക്കാൻ രാമൻ ലങ്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പാലം നിർമ്മിക്കാൻ ശ്രമിക്കുകയും, അതാണ് സേതുബന്ധനം എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഗണേശനൊരു പൂജ ചെയ്യുക എന്നുള്ളതാണ് ഏത് സത്കർമ്മത്തിൻ്റെയും മുമ്പിൽ ചെയ്യേണ്ടത്. അതിനുശേഷം അടുത്ത സ്റ്റെപ്പായിട്ട് നവഗ്രഹ പൂജയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നവഗ്രഹ പൂജക്കായിട്ട് ബേ ഓഫ് ബംഗാൾ ഉൾക്കടലിൽ രാമൻ അവിടുത്തെ മണ്ണുപയോഗിച്ച് സൃഷ്ടിച്ചിട്ടുള്ള നവഗ്രഹ ക്ഷേത്രമാണ് ഈ നവപാഷാണ ക്ഷേത്രം എന്ന് പറയുന്ന ഹിന്ദു ആരാധനാക്രമത്തിൽ രണ്ടാമത്തെ ഘട്ടം എപ്പോഴും നവഗ്രഹ പൂജയാണ്. അതാണ് ഈ സ്ഥലം. ഗോത്രം പേര് നക്ഷത്രത്തിൽ സങ്കല്പമണിങ്ങോ നവഗ്രഹ ക്ഷേത്രമിങ്ങ രാമപാഷണോ ഭാഷണോ ഗ്രഹം. This is Navapashanam nahi. This is Navapashanam. Pashanam means Patta. Pashanam is Patta. Patta. Murugan temple Pashanam. Pashanam means poison. This is Pashanam. Pashanam nahi. Only one letter is missing. Pashanam means poison. Pashanam means stone. ഇതാണ് ഇന്ന് ഞാൻ ഇവിടെ കാണാൻ പോയത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പണ്ട് രാമൻ പ്രതിഷ്ഠിച്ചതാണെന്നുള്ള പ്രത്യേകതയുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഒരു ക്ഷേത്രം ബേ ഓഫ് ബംഗാൾ എന്ന് പറഞ്ഞ കടലിനുള്ളിലാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ദേവിപട്ടണം എന്നാണ്. കാരണം മഹിഷാസുരമർദ്ദിനിയായ ദേവിയുടെ ക്ഷേത്രം ഇവിടെയുണ്ട്. പിന്നെ അതിനേക്കാളും പ്രാധാന്യമുള്ളത് ഇത് കടലിനകത്ത് പണ്ട് ആൾക്കാർ ബേ ഓഫ് ബംഗാൾ കടലിൽ നടന്നിട്ടാണ് 90 മീറ്ററോളം ഉള്ളിലാണ് ഇപ്പോഴുള്ള കരയിൽ നിന്ന്. വേലിയേറ്റവും വേലിയിറക്കവും അനുസരിച്ച് നവഗ്രഹം കാണാൻ സാധിക്കും. കാണാൻ പറ്റാതെ വെള്ളത്തിനടിയിൽ പോവും. ഇപ്പോൾ അതുവഴി നടന്നു പോകാനുള്ളൊരു കോൺക്രീറ്റ് പാലുണ്ടാക്കിയിട്ടുണ്ട്. പണ്ട് റൂഫ് ടോപ്പൊന്നും ഇല്ല നടന്നു പോകാനുള്ള വഴി. ഇപ്പോൾ റൂഫ് ടോപ്പ് ഉണ്ട്. അതിനിടയിൽ ഈ പരിക്രമം ചെയ്യാനുള്ള വഴികളുണ്ട്. രസകരമായിട്ടുള്ള സ്ഥലം.